ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമുക്കൊരു ചീര തോരൻ വയ്ക്കാം. അത് ഞാൻ കുറച്ച് ചീര എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു സവാള എടുത്തിട്ടുണ്ട്. നമുക്കതുകൂടെ കട്ട് ചെയ്യാം. ചീര എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പിൽ വയ്ക്കാം. ചീര തോരൻ വയ്ക്കാൻ നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഉള്ളിയും ഒരു പച്ചമുളകും അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. ശകലം ഒന്ന് വഴഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. തോരത്തിന് അരപ്പൊന്നും അരയ്ക്കത്തില്ല. ജീരകവും കൂടെ ഇതിലിട്ട് കൊടുക്കാം. നമുക്ക് അരക്കപ്പ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ചില്ലി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പിന്റെ പച്ചമുളക് ഇതാ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചേക്കുന്ന നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. എല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ചീര വെച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്. ഒരു അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. രണ്ട് മിനിറ്റ് ഇവിടെ ഒന്ന് കിടക്കട്ടെ. ഒന്ന് ഇച്ചിരി ഇവിടെ ഒന്ന് വെള്ളം പറ്റാനുണ്ട്. നമുക്കൊന്ന് നോക്കാം. തുറന്ന് ചീര റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് ഒരു പാത്രത്തിൽ മാറ്റാം. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിൽ മാറ്റി അടിപൊളി ടേസ്റ്റാണ്. ഈ രീതിയിൽ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും വെച്ച് കഴിച്ച് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റൂടെ അറിയിക്കണം. താങ്ക് യു.